അപ്പൊ ഇന്നത്തെ വീട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ ഡബ്ബുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒന്നിൽ ആമ്പല് നമ്മൾ നടുന്ന ഒരു മെത്തേഡ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി വീഡിയോസ് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ആമ്പല് മേടിക്കുന്നവർക്കും കൂടെ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആമ്പലൊക്കെ മേടിച്ചിട്ട് അവർ എങ്ങനെ നടണമെന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് ഫ്ലവറും കിട്ടും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഒരു ഡബ് എടുക്കും, അതൊന്ന് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഡബ് എടുത്തിട്ടുണ്ട്, ഇതുപോലത്തെ ഡബ്ബാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അതിന് ശേഷം നമ്മൾ ചാണകം എടുക്കും. ഇവിടെ നമ്മൾ ചാണകത്തെ പൊടിച്ച് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാം. നല്ല ഉണക്ക ചാണകമായിരിക്കണം. ഓക്കെ, നല്ല ഇതിന് പൊടിച്ച് ഒരു ലെയർ നമ്മൾ ചാണകം, പക്ഷേ കട്ടിക്കുള്ള ചാണകം കൂടുതൽ ഇടാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. കട്ടക്ക് കിടക്കുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ചു കൊടുക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പ്രാവശ്യം നമ്മൾ പ്ലാന്റ് വേണ്ടി ഇളക്കി നോക്കുന്ന സമയത്ത് ആ കട്ട പോലെ തന്നെ കിടക്കും. പ്ലാന്റിനെ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഇതിനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഫസ്റ്റ് നമ്മൾ ചെയ്യും. അതിനുശേഷം നമ്മൾ എടുക്കുന്ന മണ്ണ് ഇതുപോലത്തെ മണ്ണായിരിക്കണം, ചുവപ്പ് കളറിലുള്ള ഒരു മണ്ണ്. ഓക്കെ, ഈ മണ്ണ് അതിൻ്റെ പുറത്ത് ലെയർ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മളിതിൻ്റെ പുറത്ത് ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പാടില്ല, വളവുമായിട്ട് അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പ്ലാന്റ് നമുക്ക് നട്ട് വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഇതുപോലത്തെ ഒരു ആമ്പലാണ്. നമ്മളിപ്പോൾ ഒരു കുഞ്ഞു തൈയായി നമ്മുടെ കരിപ്പുള്ളൂ. അപ്പോൾ ആ ഉള്ള തൈ നടാൻ വേണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ബുൾസൈയുടെ തൈയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പ്ലാന്റിനെ എടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നടുക്ക് നമ്മളൊരു ചെസ്റ്റ് കുഴി എടുത്തതിന് ശേഷം അതിലേക്ക് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം പ്ലാന്റിനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സൈഡിൽ കൂടെ മാത്രം വെള്ളം ആഡ് ചെയ്യുക. വെള്ളമൊക്കെ കറക്റ്റ് നല്ല വൈറ്റ് കളറിൽ നമുക്ക് അകത്ത് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി എൻ്റെ വീട്ടിലെത്തിയത്. അപ്പോൾ ഇതുപോലെ മറ്റു വീട് നമുക്ക് വീണ്ടും കാണാം. ജസ്റ്റ് ഇതായാലും സൈനിയാട്ടോ.